ഹിമാചൽ പ്രദേശിൽ മഴക്കെടുതി തുടരുന്നു. സമ്മർ ഹിൽ മേഖലയിലെ ശിവക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഒരു മൃതദേഹം കണ്ടെത്തിയതോടെ സംസ്ഥാനത്ത് ഇതുവരെ 77 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 4ഓളം പേർ ഇപ്പോഴും ക്ഷേത്ര അവശിഷ്ടങ്ങൾക്കിടയിലുണ്ട് എന്നാണ് കരുതുന്നത്. കനത്ത മഴയിൽ മനുഷ്യജീവനും സ്വത്തിനുമുണ്ടായ നാശനഷ്ടം കണക്കിലെടുത്ത് ഹിമാചലിനെ പ്രകൃതി ദുരന്ത ബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചതായി സർക്കാർ വിജ്ഞാപനത്തിൽ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ മലയോര മേഖലയിൽ കനത്ത മഴ പെയ്യുകയാണ്. ഷിംല ഉൾപ്പെടെ നിരവധി ജില്ലകളിൽ മണ്ണിടിച്ചിലുണ്ടായി. സംസ്ഥാനത്ത് രക്ഷാപ്രവർത്തനം ഊർജിതമായി നടക്കുന്നുണ്ട് എന്നും പ്രളയത്തിലും മണ്ണിടിച്ചിലിലും വീടുകൾ തകർന്നവരുടെ പുനരധിവാസത്തിനായി സർക്കാർ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നും മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു പറഞ്ഞു. ജൂൺ 24-ന് ഹിമാചൽ പ്രദേശിൽ മൺസൂൺ ആരംഭിച്ചതിനു ശേഷം മഴക്കെടുതിയിൽ 220 പേർ മരിക്കുകയും 11,637 വീടുകൾ ഭാഗികമായോ പൂർണ്ണമായോ തകരുകയും ചെയ്തതായി സംസ്ഥാന എമർജൻസി ഓപ്പറേഷൻ സെന്റർ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് 600-ലധികം റോഡുകൾ ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. ഇതിൽ 550 എണ്ണം അടുത്ത 3 ദിവസത്തിനുള്ളിൽ തുറക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മഴക്കെടുതിയിൽ 408 ട്രാൻസ്ഫോമറുകളും 149 ജലവിതരണ പദ്ധതികളും തകരാറിലായിട്ടുണ്ട്. കാൻഗ്ര ജില്ലയിലെ വെള്ളപ്പൊക്ക സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് കഴിഞ്ഞ 3 ദിവസങ്ങളിലായി 2074 പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. ന്യൂസ് ഡെസ്ക് ഇന്ത്യ ടുഡേ.